ഹലോ, നമുക്കെല്ലാവർക്കും അറിയാമല്ലേ വായനയുടെ ഗുണങ്ങളെക്കുറിച്ചിട്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പലർക്കും പാടായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് മെയിനായിട്ടുള്ളൊരു റീസൺ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കൂടുതൽ ടൈമും ഫോണിലും സോഷ്യൽ മീഡിയയിലും ഒക്കെയാണ് സ്പെൻഡ് ചെയ്യുന്നത്. എല്ലാം ഡിജിറ്റലൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഫോണിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ഒക്കെ മാറിക്കൊണ്ടൊരു ജീവിതം അതിന് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യവുമല്ല. പക്ഷേ നമ്മൾ സ്ക്രീൻ ടൈം കുറച്ചില്ലെങ്കിൽ അതൊരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ബ്രേക്ക് എടുക്കാൻ സഹായിക്കുന്ന ഒരു ബെസ്റ്റ് വേ ആണ് എപ്പോഴും റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ റീഡിങ് എങ്ങനെയാണ് ഒരു ഹാബിറ്റാക്കി മാറ്റുക എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മളൊരു സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യാൻ പോവുകയാണ്. ഹൗ ടു ഡെവലപ്പ് എ റീഡിങ് ഹാബിറ്റ്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വരും ദിവസങ്ങളിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.